Good morning, my dear students. I hope my students are all safe and happy. Today, let us move on to the second part of the second chapter, that is the poem, Any Woman by Catherine Tynan. Today, we shall discuss important questions that can be asked from this poem. First question is that, I'm moving away from the camera so that you can clearly visualize the question which I have written. Mention the underlying ideas in the expression pillars of the house. This is a question. Mention the underlying ideas in the expression pillars of the house. It carries about 2 marks. Chodyam ennu cheynal pillars of the house enna prayogathinte pinnilulla aashayam endu ennaanu chodyam. Pillars enna vaakkinte artham njan mun classil ningalude adutha parnittundu. Pillars enna vaakkinte artham ikkavikku vidyarthikalkkum ariyam. Pillars enchal thoonukal ennaanu artham. Ivide aa prayogathinte pinnilulla aashayam endu ennaanu chodyam. We can write it in this way, the answer to this particular question. The pillars of the house here indicates that the pillars are the most important essential things that the house contains. Actually, it is on the pillars that the house are built. Without pillars, there are no houses. Actually, each and every houses contain pillars. It is on these pillars that the houses are built. Pillars carry the weight of the house. Once the pillars are taken away, the house collapses and ruins. In most of the destructive purposes, especially for destroying buildings, they just takes away the pillars from the building with the use of some explosives, and the entire building collapses. So we understand the importance of pillars in house. Here the poet is trying to say that mother in the house is equivalent to the pillars of the house. Once she is taken away, the entire family collapses. The poet directly says that the mother carries the entire weight of the family in the aspects of emotions. And many other fields. She is the one who supports the family emotionally, financially, and in the health wise session also. She is the one who prepares the food for the family and comforts them. So mother plays the key role like pillars in the house. So the poet is trying to emphasize that mother is equivalent to the pillars of the house. Or the pillar of the house. Mother is equal to the pillar of the house. So as I've said before, you can write the answers as I've stated the points earlier. ഇനി ഇതിന്റെ മലയാള തർജ്ജമ ഞാൻ തരാം. ഓരോ ബിൽഡിംഗിനും പില്ലേഴ്സ് അത്യന്താപേക്ഷിതമായ ഘടകമാണ്. പില്ലേഴ്സ് ഇല്ലാതെ ഒരു കെട്ടിടവുമില്ല. പില്ലേഴ്സിനെ എടുത്തു മാറ്റിക്കളഞ്ഞാൽ അഥവാ തൂണുകളെ മാറ്റിക്കളഞ്ഞാൽ കെട്ടിടം തകർന്നടിഞ്ഞു വീഴും. അതുപോലെ തന്നെയാണ് ഓരോ വീട്ടിലും അമ്മ എന്നാണ് പറയുന്നത്. അമ്മയെ മാറ്റിക്കളഞ്ഞു കഴിഞ്ഞാൽ ഓരോ വീടും തകർന്നടിയും എന്നാണ് പറയുന്നത്. അമ്മ കുടുംബത്തിൻ്റെ എല്ലാ ഭാരങ്ങളും വഹിക്കുന്ന വ്യക്തിയാണെന്നാണ് കാത്രീൻ ടൈനാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കുടുംബത്തെ മാനസികമായും സാമൂഹ്യപരമായിട്ടും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടും അതുപോലെ തന്നെ എല്ലാ വിധത്തിലും അമ്മ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ചില കുടുംബങ്ങളിൽ സാമ്പത്തികമായും അമ്മ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ എല്ലാ മേഖലകളിലും അമ്മ കുടുംബത്തിൻ്റെ ഭാരം താങ്ങുന്നു എന്നാണ് നമ്മൾ ഉത്തരമായിട്ട് എഴുതേണ്ടത്. കുടുംബത്തിനെ ആ അമ്മ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെട്ടിടങ്ങൾക്ക് തൂണുകൾ പോലെയാണ് കുടുംബത്തിന് അമ്മ എന്ന് നിങ്ങൾ ഉത്തരത്തിൽ എഴുതി ഫലിപ്പിക്കണം. അതിൻ്റെ മാർക്ക് നോക്കിയിട്ട് വേണം ഉത്തരം എഴുതാൻ. 2 മാർക്കിൻ്റെ ചോദ്യത്തിൽ വളരെയധികം എഴുതി ഫലിപ്പിക്കേണ്ടതില്ല. എങ്കിലും ആവശ്യത്തിനുള്ള പോയിന്റുകൾ നിങ്ങൾ ഉൾക്കൊള്ളിക്കാനായിട്ട് ഓർക്കേണ്ടതാണ്. നൗ ലെറ്റ് അസ് മൂവ് ഓൺ ടു ദ
Second question. How does poet portray the bond between a mother and her children? ചോദ്യം ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കാം. How does poet portray the bond between a mother and her children? ഈ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് കവി അമ്മയും മക്കളും തമ്മിലുള്ള സ്നേഹം ചിത്രീകരിക്കുന്നത്, വാക്കുകൾ കൊണ്ട് ചിത്രീകരിക്കുന്നത് എന്നാണ് ചോദ്യം. ഇതിന് നമുക്ക് ഇങ്ങനെ ഉത്തരം എഴുതാം. The poet says that the bond between the mother and the children are very strong. Mother plays a unique role of bringing the entire family together. Mother gives love to her children so that they are not depressed and isolated. Children can approach mother at any time and share their problems. Mother is an accessible person who encourages children to come to her and disclose all their difficulties and problems. So mother takes care of the children from the top to toe. It is she who cares the children from all aspects. When we consider all the aspects, she prepares the dining table or the food for the children. She also decorates the walls. She also prepares the bed for the children to sleep in a happy manner. So this is the bond between mother and children, and she is the light of love for the children, and she gives them the rays of hope and happiness to the children. So we can conclude that mother has great bond between her children. Mother has great bond with her children, and she plays a key role in the proper functioning of the family. നമുക്ക് അതിൻ്റെ ഉത്തരമായിട്ട് മലയാളത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ, കവി പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ കുടുംബത്തെ വളരെയധികം ശ്രദ്ധിച്ച് പരിപാലിക്കുന്നു. സ്നേഹത്തിൻ്റെ വെളിച്ചമായിട്ടാണ് അമ്മ കുട്ടികൾക്ക് നിൽക്കുന്നത്. അമ്മയും കുട്ടികളും തമ്മിലുള്ള ബന്ധം വളരെ ഹൃദ്യമായ ബന്ധമാണ്. അമ്മ കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നു. അമ്മ കുട്ടികൾക്ക് ആവശ്യമുള്ള ഭക്ഷണം ഒരുക്കുന്നു. അമ്മ കുട്ടികൾക്ക് കിടക്ക വിരിച്ചു കൊടുക്കുന്നു. അവരെല്ലാ കാര്യങ്ങളിലും അമ്മ ശ്രദ്ധ ചെലുത്തുന്നു. അമ്മ ഒരു തരത്തിലും കുട്ടികളെ ബുദ്ധിമുട്ടിക്കുകയോ അവരെ വേദനിപ്പിക്കുകയോ ചെയ്യാതെ അവരുടെ സ്വസ്ഥതയ്ക്കും അവരുടെ എല്ലാ സന്തോഷത്തിനും അമ്മ കാരണമാകുന്നു എന്നാണ് നമുക്ക് എഴുതേണ്ടത്. അമ്മയും കുട്ടികളും തമ്മിലുള്ള ബന്ധം വളരെ ദൃഢമാണെന്നും നമ്മൾ സൂചിപ്പിക്കേണ്ടതാണ്. Now let us move on to the third question. Comment on the expression from the floor to roof. Attempt to coin another similar expression. I shall repeat the question. Comment on the expression from floor to roof. Attempt to coin another similar expression. ഈ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്ലോർ ടു റൂഫ് എന്ന് പറയുന്ന ഒരു പ്രയോഗരീതി, ഒരു പ്രയോഗം കവി ഉപയോഗിച്ചിട്ടുണ്ട് എനി വുമണിൽ. അതിനെക്കുറിച്ച് നമ്മൾ ആശയം വ്യക്തമാക്കണം എന്നാണ് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഫ്ലോർ ടു റൂഫ് എന്ന വാക്കിൻ്റെ അർത്ഥം വ്യക്തമാക്കാനും അതുപോലെ തന്നെ അതിന് തുല്യമായ മറ്റൊരു എക്സ്പ്രഷൻ എഴുതുവാനും സൂചിപ്പിച്ചിട്ടുണ്ട് ചോദ്യത്തിൽ. ഈ ചോദ്യത്തിന് 2 മാർക്കാണുള്ളത്. അതനുസരിച്ച് വെയിറ്റേജ് നോക്കി വേണം എപ്പോഴും ഉത്തരം എഴുതുന്നത്. പലപ്പോഴും കുട്ടികൾ ഉത്തരക്കടലാസുകളിൽ 7 മാർക്കിൻ്റെ ചോദ്യത്തിന് കുറേയധികം എഴുതി വയ്ക്കും. ഒരു 3 പേജൊക്കെ എഴുതി വയ്ക്കും. എഴുതി വയ്ക്കേണ്ടതാണ് 7 മാർക്ക് ചോദ്യത്തിന്. പക്ഷേ 2 മാർക്കിൻ്റെ ചോദ്യത്തിനാണ് അവരങ്ങനെ കുറേയധികം എഴുതി വയ്ക്കുക. 7 മാർക്കിൻ്റെ ചോദ്യത്തിന് വളരെ തുച്ഛമായിട്ട് എഴുതും. അപ്പോൾ മാർക്കിൻ്റെ ആ വെയിറ്റ് അനുസരിച്ചിട്ട് വേണം നമ്മൾ ഉത്തരങ്ങൾ ഡിസൈൻ ചെയ്യാൻ. ഉത്തരങ്ങൾ എഴുതുന്നതിന് മുൻപ് ഞാൻ എത്ര ഈ ചോദ്യത്തിന് എഴുതണം എന്ന് ആദ്യം മുന്നിൽ മനസ്സിൽ കാണണം. അതിനുശേഷമേ എഴുതി തുടങ്ങാവും. ഞാൻ മുൻപ് എപ്പോഴും പറയുന്നതുപോലെ എക്സാമിനേഷൻ ഓറിയൻറ്റേഷനാണ് ഇപ്പോൾ പറഞ്ഞു തന്ന ഒരു മെത്തേഡ്. 2 മാർക്കിൻ്റെ ചോദ്യമാണ് മുൻകൂട്ടി കാണണം. ഞാനൊരു പാരഗ്രാഫാണ് എഴുതുന്നത്. ഇതിനൊരു 5-6 സെൻറ്റൻസ് ഞാൻ എഴുതുന്നുള്ളൂ. ആ സമയം ഒരു 7 മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ ഞാനിതിന് ഒരു 2 പേജിലേറെ എഴുതും. അതിനായിട്ട് പല പാരഗ്രാഫുകൾ ഞാൻ ഡിസൈൻ ചെയ്യും. അതിനൊരു ഫോർമാറ്റ്, ഒരു ഇൻട്രൊഡക്ഷനും ഓഡിയൻ കൺക്ലൂഷനൊക്കെ എന്ന രീതിയിൽ വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ഐഡിയാസ് പ്രസൻറ്റ് ചെയ്യും എന്ന് മുൻകൂട്ടി മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഓരോ ഉത്തരം എഴുതുവാനും കുട്ടികൾ
അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്. ഈ കാര്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ആ ചോദ്യത്തിൻ്റെ മലയാള ചോദ്യത്തിൻ്റെ കൺഫർമേഷൻ ഞാൻ ഇംഗ്ലീഷിൽ നിങ്ങളോട് പറഞ്ഞുതരാം. ഫ്രം ദ ഫ്ലോർ ടു റൂഫ് മീൻസ് ഫ്രം ദ ഹെഡ് ടു ടോ ഓർ ഇറ്റ് ഇൻഡിക്കേറ്റ്സ് എവറിഥിങ് ഓഫ് ദ ഫാമിലി റൈറ്റ് ഫ്രം ദ മൈന്യൂട്ട് തിങ് ടു ദ ഡീറ്റെയിൽ ടു ദ ഹെവിയസ്റ്റ് തിങ് മദർ ടേക്സ് കെയർ ഓഫ്. That is what it means by floor to roof. It is the mother who is in charge of the slightest and most complicated problems. She plays a role even from the lowest problem to the highest problem. She even takes care of the child's education, even if he is in first standard, to the severe heavy matters like financial matters and other social matters. So, of the family. So it shows that it is the mother who plays a role entirely in the family. She is the one who takes care of the family from the floor to the roof. That is what you mean by floor to roof. Another expression that can be used instead of floor to roof is that from the top to the toe. From the top to the toe is another expression which indicates from the beginning to the end or from the top to the lowest level, entire responsibility of the family is being shouldered by the mother. So this has to be written in that particular answer. And the term which we have coined as a substitute for from floor to roof is from the top to toe. Or we can use one more word, that is from head to foot. Now ഞാൻ ഇതിൻ്റെ മലയാള തർജ്ജമ തരാം. ഫ്ലോർ ടു റൂഫ് എന്ന് പറയുന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിൻ്റെ ചെറിയ കാര്യങ്ങൾ വരെ അമ്മയാണ് ചുമതലയോടുകൂടി ഏറ്റെടുത്ത് ചെയ്യുന്നത്. അമ്മയാണ് അതിലൊക്കെ ശ്രദ്ധ ചെലുത്തുന്നത്. അമ്മയ്ക്ക് അതിൽ ശ്രദ്ധ ചെലുത്തേണ്ടതായ സ്നേഹത്തിൻ്റെ അവകാശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്ലോർ ടു റൂഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കം മുതൽ അവസാനം വരെ, ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ എല്ലാ മേഖലകളിലും അമ്മ ശ്രദ്ധ ചെലുത്തുന്നു എന്നാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. തത്തുല്യമായ മറ്റൊരു പ്രയോഗമാണ് ഡിസൈൻ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ. അതിൽ നമുക്ക് മറ്റൊരു പ്രയോഗം ഡിസൈൻ ചെയ്യാം. ഫ്രം ദ ഹെഡ് ടു ഫുട്ട്, ഇതേ അർത്ഥം തന്നെയാണ് വരുന്നത്. അല്ലെങ്കിൽ നെക്സ്റ്റ് മറ്റൊരു പ്രയോഗം എന്ന് വെച്ചാൽ, അതിനും വേറൊരു പ്രയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രം ദ ടോപ്പ് ടു ദ ടോ, എല്ലാ മേഖലകളിലും തുടക്കം മുതൽ അവസാനം വരെ, ചെറിയ കാര്യം മുതൽ വലിയ കാര്യങ്ങൾ വരെ എന്ന് കാണിക്കുന്നതാണ് ആ പ്രയോഗരീതി. അമ്മയെ സൂചിപ്പിക്കാനാണ് ഫ്രം ദ ഫ്ലോർ ടു റൂഫ് എന്ന പ്രയോഗരീതി ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. വാട്ട് ഈസ് ദ സിംബോളിക് സിഗ്നിഫിക്കൻസ് ഓഫ് വിൻഡ് ആൻഡ് സ്നോ? വിൻഡ് ആൻഡ് സ്നോ എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ പദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സിംബോളിക് സിഗ്നിഫിക്കൻസ് എന്താണെന്നാണ് ചോദ്യം. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കാം. What is the symbolic significance of wind and snow? What is the symbolic significance of wind and snow? Symbolic significance എന്ന് പറഞ്ഞാൽ symbolic significance, symbolism എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. ഉദാഹരണത്തിന് സാഹിത്യത്തിൽ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ചില വാക്കുകൾ ചിലതിനെ സൂചിപ്പിക്കുവാൻ ആയിട്ട് ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് ചെങ്കോൽ അധികാരത്തെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. സോ ചെങ്കോലാണ് എന്തിൻ്റെ സൂചന? അധികാരത്തിൻ്റെ സൂചന. സോ ലെറ്റസ് സീ ദാറ്റ് പർട്ടിക്കുലർ യൂസേജ്. ദ സ്കെപ്റ്റർ ഈസ് യൂസ്ഡ് ടു ഷോ അതോറിറ്റി ഇൻ ലാംഗ്വേജ്. അതോറിറ്റി. ഫോർ എക്സാമ്പിൾ ആൻഡ് സോ ദ സ്കെപ്റ്റർ ഈസ് ദ സിമ്പിൾ ഫോർ അതോറിറ്റി. അതായത് അതുപോലെ തന്നെ സിമ്പിളായിട്ട് ആണ് ഇവിടെ വിൻഡും സ്നോയും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതോറിറ്റി സൂചിപ്പിക്കാൻ സ്കെപ്റ്റർ അഥവാ ചെങ്കോൽ ആയിരിക്കുന്നത് പോലെ വിൻഡും സ്നോയും എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ചോദ്യം. സോ ലെറ്റ് എസ് സേ വിൻഡ്. സോ ലെറ്റ് എസ് കം ടു ദ ആൻസർ ഫോർ ദിസ് ക്വസ്റ്റ്യൻ. ദ വിൻഡ് ആൻഡ് സ്നോ stands for the tribulations and the problems that is faced by the family.
once again I shall repeat, the wind and snow stands for the tribulation and the difficulties or problems faced by the family. So the symbolic significance of wind and snow is the problems or difficulties faced by the family. Here the mother acts as a wall against the wind and snow to shield her children from such difficulties. Symbolic significance of wind and snow എന്താണെന്നാണ് ചോദ്യം. വിൻഡ് എന്ന് വെച്ചാൽ കാറ്റ്, സ്നോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ്, ശക്തിയേറിയ ഹിമം അപ്പോൾ അല്ലെങ്കിൽ മഞ്ഞ്. അപ്പോൾ ആ സമയത്ത് ഈ മഞ്ഞിൽ നിന്നും കാറ്റിൽ നിന്നും അമ്മ മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നാണ് പദ്യത്തിൽ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിൻ്റെ സിംബോളിക് സിഗ്നിഫിക്കൻസ് എന്താണെന്നാണ് ചോദ്യം. അതിൻ്റെ അക്ഷരാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്, വിൻഡ് ആൻഡ് സ്നോ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണെന്നാണ് ചോദ്യം. വിൻഡ് ആൻഡ് സ്നോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുടുംബം അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും. ഇറ്റ് മേ ബി അത് ചിലപ്പോൾ സാമ്പത്തികമാകാം, സാമൂഹികമാകാം, ചിലപ്പോൾ വല്ല ട്രാജഡികളായിരിക്കാം, അല്ലെങ്കിൽ വലിയ വലിയ ദുഃഖങ്ങളായിരിക്കാം. അപ്പോൾ ആ ദുഃഖങ്ങളിൽ നിന്നും ദുഃഖങ്ങളെയാണ് വിൻഡ് ആൻഡ് സ്നോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ആ ദുഃഖങ്ങളിൽ നിന്നും കുടുംബത്തെ പരിരക്ഷിക്കുന്നത് അമ്മയാണ് എന്നാണ് കവിയോടെ സൂചിപ്പിച്ചിരിക്കുന്നത്. സോ അവർ ആൻസർ ഹാസ് ടു ബി സിംബോളിക് സിഗ്നിഫിക്കൻസ് ഓഫ് വിൻഡ് ആൻഡ് സ്നോ is that the tribulations and difficulties faced by the family. It may be a financial problem, social problem, or any some kind of a tragedy that has happened to the family. So from all these things, it is the mother who defends or shields the family from all such tribulations, like a wall. So the symbolic significance and now the next question is, explain in your own words the concluding line of the poem. I shall repeat, explain in your own words the concluding line of the poem. It carries about 3 marks, so accordingly we have to write the concluding line of the poem. Is a prayer to God, asking him to spare her life so that her children can grow and become independent. So that is what is there in the concluding line of the poem. She is asking, she is praying to God that to, she says that who has been given birth by a woman into a manger. Here it is indicating, here those lines indicates Jesus Christ. She is asking Jesus Christ to spare her life until her children grows up to become independent. Till then she wants to be alive. There also we can see the unselfish nature of motherhood. Mother always remains unselfish and she does not take care of herself much, and instead she takes care of her children more than even her own life. That is what is being indicated in that particular prayer. Now അതിൻ്റെ മലയാള തർജ്ജമ ഞാൻ തരാം. നിങ്ങളുടെ സ്വന്തമായ വാക്കുകളിൽ ഈ പദ്യത്തിൻ്റെ അവസാന ഭാഗം ഒന്ന് വിവരിക്കാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പദ്യത്തിൻ്റെ അവസാന ഭാഗത്തിൽ അമ്മ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മക്കൾ വളർന്നു വലുതാകുന്നത് വരെ ദയവ് ചെയ്ത് എൻ്റെ ജീവൻ എടുക്കരുത്, എന്നെ ജീവിക്കാൻ അനുവദിക്കണം, എൻ്റെ മക്കൾ വളർന്നു വലുതായി സ്വതന്ത്രരായി ജീവിക്കാൻ പ്രാപ്തരാകുന്നത് വരെ എന്നെ ജീവിക്കാൻ അനുവദിക്കണം എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് കാലിത്തൊഴുത്തിൽ പുൽത്തൊട്ടിയിൽ ജനിച്ചവനെ എന്ന് സൂചിപ്പിച്ചിരിക്കുകയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യേശു ക്രിസ്തുവിനോടാണ് അമ്മ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അമ്മ യേശു ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മക്കൾ വളർന്നു വലുതാകുന്നത് വരെ എൻ്റെ ജീവൻ എടുക്കരുത്, എന്നെ മരിക്കാൻ അനുവദിക്കരുത്, അവർ സ്വതന്ത്രരാകുന്നത് വരെ എന്നെ മരിക്കാൻ അനുവദിക്കരുത് എന്ന് സൂചിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ നമുക്ക് ആ ഉത്തരം ഡെവലപ്പ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് ലാംഗ്വേജിൽ എഴുതാനായിട്ട് സാധിക്കും. ഇനി അവസാനത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഐഡൻറ്റിഫൈ ദ മേജർ ഫിഗർ ഓഫ് സ്പീച്ച് യൂസ്ഡ് ഇൻ ദ പോയം ആൻഡ് ഡിസ്ക്രൈബ് ഇറ്റ്സ് സിഗ്നിഫിക്കൻസ്. I shall repeat, identify the major figure of speech
used in the poem and describe its significance. അതിന് മൂന്ന് മാർക്കാണ് ചോദ്യം. അതിന് മൂന്ന് മാർക്കാണ് ചോദ്യം. ഫിഗർ ഇൻ ദിസ് പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ, ദ ക്വസ്റ്റ്യൻ ഇസ് പോയിന്റിംഗ് ടുവേർഡ്സ് ദ പ്രസൻറ്റേഷൻ ഓഫ് ഫിഗർ ഓഫ് സ്പീച്ച്. ഫിഗർ ഓഫ് സ്പീച്ച് ആർ ദോസ് വേർഡ്സ് ദാറ്റ് ആർ യൂസ്ഡ് ഇൻ പോയട്രി ഫോർ എ ഡെക്കറേറ്റീവ് പർപ്പസ് ആൻഡ് ഇറ്റ് ഹാസ് എ മീനിങ് ദാറ്റ് ഇസ് നോൺ ലിറ്ററൽ. ദർ ആർ മെനി ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് ലൈക് സിമിലി, മെറ്റഫർ, ഓക്സിമോറോൺ ആൻഡ് മെനി മോർ And the question is to pinpoint what figure of speech is being used in this particular poem. The mostly used figure of speech in this particular poem is metaphor. Metaphor is a method of comparing two things without the use of like or any other substitute word. I shall say an example for metaphor. My life is like a roller coaster, which means that my life has ups and downs. So here the comparison is to a roller coaster with the use of the word like. So when like is being used, the figure of speech is simile, and when like is not used, the figure of speech is metaphor. The same sentence can be used with the use of metaphor. I shall repeat the above sentence. My life is a roller coaster. So here it is, instead of a simile, here the metaphor is used since there is no word like or any other substitute word which is used for comparison. So metaphor is a figure of speech which is used to compare and there is no words like in it. I hope I have made my point clear. Now I shall translate it into Malayalam. Identify the major figure of speech used in the poem and describe its significance. പ്രധാനപ്പെട്ട figure of speech ഉപയോഗിച്ചിട്ടുള്ളത് എന്താണ് ഈ പദ്യത്തിൽ? ഫിഗർ ഓഫ് സ്പീച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ അലങ്കാര പ്രയോഗങ്ങളാണ് പദ്യത്തിൽ ഉപയോഗിക്കുന്നത്. അതിന് ഒരു അക്ഷരാർത്ഥത്തിലുള്ള അർത്ഥം ഇല്ല. ഇറ്റ് ഡസ് നോട്ട് ഹാവ് എനി ലിറ്ററൽ മീനിങ്. ഇറ്റ് ഇസ് എ നോൺ ലിറ്ററൽ യൂസേജ്. ഇറ്റ് ഈസ് യൂസ് ഫോർ ഡെക്കറേഷൻ. അക്ഷരാർത്ഥത്തിൽ അർത്ഥമില്ലാത്ത ഫിഗർ ഓഫ് സ്പീച്ചുകൾ പലതരത്തിലുണ്ട്. സിമിലി, മെറ്റഫർ, പേഴ്സണിഫിക്കേഷൻ, അങ്ങനെ ഒരുപാട് ഫിഗർ ഓഫ് സ്പീച്ചുകളുണ്ട് പദ്യം എഴുതാനായിട്ട് ഉപയോഗിക്കുന്ന അലങ്കാര പ്രയോഗങ്ങൾ. അപ്പോൾ ഈ പദ്യത്തിൽ അധികമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് മെറ്റഫർ എന്ന് പറയുന്ന ഫിഗർ ഓഫ് സ്പീച്ചാണ്. ഫിഗർ ഓഫ് സ്പീച്ചിന് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ ഞാനൊരു ഉദാഹരണം തരാം. എൻ്റെ ഇപ്പോൾ ഇംഗ്ലീഷിലൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. മൈ ലൈഫ് ഈസ് ലൈക്ക് റോളർ കോസ്റ്റർ എന്ന് പറയുന്നത്, അവിടെ ലൈക്ക് എന്ന് പറയുന്ന പദം ഉപയോഗിച്ചിട്ടാണ് കമ്പാരിസൺ നടത്തിയിട്ടുള്ളത്. ലൈക്ക് റോളർ കോസ്റ്റർ എന്ന് പറയുന്ന പ്രയോഗ രീതി അതൊരു സിമിലിയാണ്. ഇനി അത് തന്നെ മറ്റൊരു രീതിയിൽ എനിക്ക് പറയാൻ സാധിക്കും. മൈ ലൈഫ് ഈസ് എ റോളർ കോസ്റ്റർ എന്ന് പറയുന്നത് മെറ്റഫോറിക്കൽ കമ്പാരിസണാണ്. അവിടെ മെറ്റഫോറിക്കൽ കമ്പാരിസണാണ് നടത്തിയിട്ടുള്ളത്. അവിടെ ലൈക്ക് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് തത്തുല്യമായ വാക്ക് ഉപയോഗിക്കാത്തതുകൊണ്ട് അതൊരു മെറ്റഫറാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ള ഫിഗർ ഓഫ് സ്പീച്ച്. ഈ പദ്യത്തിൽ അതുപോലെ തന്നെയാണ് ഒരുപാട് കമ്പാരിസൺസ് നടത്തിയിട്ടുള്ളത്. അവിടെ ലൈക്കോ മറ്റൊരു പ്രയോഗങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കാതെയാണ് ഇവിടെ കമ്പാരിസൺസ് നടത്തിയിട്ടുള്ളത്. അതിന് ഉദാഹരണമാണ് ഐ ആം ദ പില്ലേഴ്സ് എന്ന് പറയുന്നത്, ഐ ആം ദ ഹെർത്ത് സ്റ്റോൺ എന്ന് പറയുന്നത്. ഐ ആം ലൈക്ക് ദ പില്ലേഴ്സ് എന്നല്ല പറയുന്നത്, ഐ ആം ദ ഹെർത്ത് സ്റ്റോൺ, ഐ ആം ദ പില്ലേഴ്സ് എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള കമ്പാരിസനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് മെറ്റഫറാണ്. അപ്പോൾ ഇത് ഇത്തരം ഇപ്പോൾ അങ്ങനെ നമുക്ക് ആ ഫൈനൽ ക്വസ്റ്റ്യൻ കൂടി എഴുതി. ഈ ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതിനൊരുപാട് മെറ്റഫറും സിമിലി അല്ലാതെ പേഴ്സണിഫിക്കേഷനും അതുപോലെ തന്നെ പല ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് ഉണ്ട്. അതിനെക്കുറിച്ച് പിന്നീട് മറ്റൊരു ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ വാക്കുകൾ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ഉത്തരങ്ങളിൽ ഉൾക്കൊള്ളിക്കുന്നത് കൂടുതൽ മാർക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് സാധ്യത ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ അറിവിൻ്റെ ആ ഒരു വ്യാപ്തി കൂട്ടുന്ന രീതിയിൽ ആൻസറുകൾ ഡെവലപ്പ് ചെയ്യാൻ ഈ ഫിഗേഴ്സ് ഓഫ് സ്പീച്ചിനെ കുറിച്ചുള്ള ധാരണ നിങ്ങൾക്ക് ലഭിക്കും. ഉദാഹരണത്തിന് പോയത്തിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതുമ്പോൾ അത്തരം കാര്യങ്ങൾ എഴുതുന്നത് വളരെയധികം നല്ലതാണ്. ഇനി നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും എൻ്റെ വിദ്യാർത്ഥികൾ പ്രിയ വിദ്യാർത്ഥികളെല്ലാവരും ഒരു നോട്ട് പുസ്തകം ഇംഗ്ലീഷിനായിട്ട് കരുതണം.
ഞാൻ മുൻ ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദ്യങ്ങൾക്ക് നിങ്ങൾ തന്നെ ഉത്തരം ഡെവലപ്പ് ചെയ്ത് എഴുതണം. മുൻ ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നിട്ടുള്ള വാക്കുകളുടെ അർത്ഥങ്ങൾ നിങ്ങൾ ഹെഡിങ് കൊടുത്ത് നല്ല നീറ്റായിട്ട് നേരത്തെ പറഞ്ഞ പോലെ പാഠത്തിൻ്റെ ഹെഡിങ് ആരാണോ എഴുതി അത് എഴുതുക, പിന്നെ ഡി മീനിങ്സ് ഓഫ് ഡിഫിക്കൽട്ട് വേർഡ്സ് അത് എഴുതുക, അത് എഴുതി എഴുതി പഠിക്കേണ്ട വേണം. അതുപോലെ തന്നെ ചോദ്യങ്ങൾക്കുള്ള ചോദ്യങ്ങൾ ഞാനിവിടെ ഡിസ്കസ് ചെയ്തു, ഇതുപോലെ തന്നെ മുന്നത്തെ പാഠവും ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ ചോദ്യങ്ങളും നിങ്ങൾ വ്യക്തമായിട്ട് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്ത് ചോദ്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് ആ നോട്ട് പുസ്തകത്തിൽ എഴുതി റെക്കോർഡിക്കിൽ മെയിൻറ്റെയിൻ ചെയ്താലേ അത് നിങ്ങൾക്ക് പരീക്ഷാ സമയത്ത് കൂടുതലായിട്ട് ഉപകാരപ്പെടുകയുള്ളൂ. എല്ലാ വിദ്യാർത്ഥികളും വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഓർഗനൈസ്ഡായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അധികം സമ്മർദ്ദങ്ങളൊന്നും എടുക്കാതെ വളരെ ലളിതമായി ലഘൂകരിച്ചിട്ട് വേണം നിങ്ങൾ പഠനം ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ വിൻറ്റേഴ്സ് ചാനലിലെ തന്നിട്ടുള്ള ടൈം ടേബിൾ പ്രകാരം നിങ്ങൾ എല്ലാ ക്ലാസ്സുകളും മുടങ്ങാതെ അറ്റൻഡ് ചെയ്യുന്നുവെന്ന് സാർ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും കൈകൾ വൃത്തിയായി ഗവൺമെൻറ് നോംസ് പ്രകാരം 20 സെക്കൻഡിലേറെ കഴുകി ശുചിയായിട്ട് സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിച്ച് പൊതുസ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ആ മാസ്കുകൾ ഉപയോഗിക്കുകയും അധികം പൊതുസ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കുകയും വീട്ടിൽ തന്നെ സുരക്ഷിതരായി കഴിയുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.